ഗുഡ് മോർണിംഗ് യൂട്യൂബ്, വെൽക്കം ടു മോട്ടോസി ഡ്രൈവ്. കേരളത്തിലൊരു ഗോവ ബീച്ച് പോലത്തെ ഫീൽ ചെയ്യുന്ന ബീച്ചാണ് കോവളം ബീച്ച് എന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ ഇന്നത്തെ എൻ്റെ യാത്ര കേരളത്തിൻ്റെ ഗോവ ബീച്ചായ കോവളത്തോട്ടാണ്. അപ്പം ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും പിന്നെ മൊത്തത്തിൽ ഞാൻ ആകെപ്പാടെ ആലപ്പുഴ ബീച്ചും കുറച്ച് ബീച്ചുകൾ അങ്ങനെ അധികം പോയിട്ടില്ല. സോ ഇത് മൊത്തത്തിലൊരു കംപ്ലീറ്റ് ചേഞ്ചായിട്ട് എനിക്ക് തോന്നി. നമ്മൾ നടന്നു പോകുമ്പോൾ കുറേ സാധനങ്ങൾ വിൽക്കുന്നു. പിന്നീട് എനിക്ക് ഏറ്റവും ശ്രദ്ധയപ്പെട്ടത് ഇത് കണ്ടോ, പോകുന്ന വഴിക്കുള്ള ചെറിയൊരു മാർക്കറ്റ്, ഒരു കുഞ്ഞു മാർക്കറ്റ് പോലത്തെ കുറേ ഡ്രസ്സുകളൊക്കെ വിൽക്കുന്നത് കാണാം. പിന്നെ നേരെ നമ്മൾ ചെല്ലുന്നത് ബീച്ചിലോട്ടാണ്. ബീച്ചിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും നല്ല മനോഹരമായ പാറക്കെട്ടുകൾ, അത് കടലിലോട്ട് ഇറങ്ങി നിൽക്കുന്നു. പിന്നീട് ഞങ്ങൾ ഭാഗ്യം സൺസെറ്റിൻ്റെ സമയത്താണ് ചെന്നത്. ആ വ്യൂ ഒന്നും പറയാനില്ല. ഏതാണ്ട് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ സ്റ്റുപ്പൻഡസ് അങ്ങനെ എന്തെങ്കിലും ഒരു വാക്കേ പ്രയോഗിക്കാൻ പറ്റത്തുള്ളൂ. പിന്നീട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ്, ഈ തിരമാലകൾക്കെല്ലാം ഒരു നീല കളറാണ്. നീല കളർ എങ്ങനെ വരുന്നു എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഉപ്പിൻ്റെ ഡെൻസിറ്റി കൂടുതൽ കൊണ്ടാവാം തിരമാലകൾക്കും കടലിനും മൊത്തത്തിലൊരു നീല കളർ, പ്രത്യേക നീല കളർ. നമ്മൾ മറ്റുള്ള എൻ്റെ ആലപ്പുഴ ബീച്ചിൽ പോയിട്ട് നമ്മൾ തിരമാല പൊങ്ങി വരുമ്പോൾ വെള്ള കളറായിരിക്കും. ഇത് തിരമാല പൊങ്ങി വരുമ്പോൾ തന്നെ നീല കളറാണ്. മൊത്തത്തിൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. മിനി ഗോവ എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു ഉള്ളത് തന്നെയാണ്. ശരിക്കും അങ്ങനെ തന്നെ ഉണ്ട്. ഗോവയിലൊക്കെ പോയൊരു ഫീൽ കിട്ടുന്നുണ്ട്. ടവറും എല്ലാം കൂടെ ഒരു രക്ഷയില്ലാത്ത ഫീൽ കേട്ടോ. ബീച്ചിൻ്റെ വ്യൂവിൽ നമ്മൾ മതിമറന്ന് നിൽക്കുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഐസ്ക്രീംസിൻ്റെ കൂട്ടത്തിൽ നോക്കിയപ്പോൾ കസാറ്റ കണ്ടത്. കൊച്ചിലെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെയാണ് ലാസ്റ്റ് ഞാൻ കസാറ്റ കഴിച്ചിട്ടുള്ളത്. നേരെ അതും കൂടെ ഒരെണ്ണം മേടിച്ച് ആ ബീച്ചിൽ തന്നെ കഴിച്ചപ്പോഴത്തേക്കും രക്ഷയില്ലാത്ത ഫീലാട്ടോ. അങ്ങനെ അത് ഈ കസാറ്റയും മേടിച്ചു. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി ആ വഴിക്കാണ് ഇതുപോലത്തെ കുറേ കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത് കണ്ടത്. 20 രൂപയുള്ളൂ. 20 രൂപയ്ക്ക് എന്ത് പാടുപെടുന്നുണ്ട് അദ്ദേഹം ജീവിക്കാനായിട്ട്.